ഹേ യൂട്യൂബ്, വാട്സപ്പ് പരിപാടി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് നമ്മുടെ മോട്ടോർ സൈക്കിളിലുള്ള ഫ്യൂസ്, അത് നമ്മുടെ ബൈക്കിൽ എന്താണ് ചെയ്യുന്നത്, അത് കംപ്ലൈൻ്റ് ആയാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് അധികം ടൈം വേസ്റ്റ് ചെയ്യേണ്ട വീഡിയോയിലേക്ക് കിടക്കാം. ഫ്യൂസ് എന്നുള്ള വാക്ക് നമുക്ക് പരിചയമില്ലാത്ത വാക്കൊന്നുമല്ല. നമ്മുടെ എല്ലാ വീട്ടിലും ഫ്യൂസ് എന്തായാലും ഉണ്ടാവും. ഫ്യൂസ് ഒരു ഇലക്ട്രോണിക് സേഫ്റ്റി ഡിവൈസാണ്. നമ്മുടെ ബൈക്കിൽ ഒരുപാട് ഇലക്ട്രോണിക് കമ്പോണൻസ് ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓരോ ഇലക്ട്രോണിക് കമ്പോണൻസ്, ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഹെഡ്ലൈറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഒരു ഹോൺ ആയിക്കോട്ടെ, അതിന് ഇത്ര ആംബിയർ ഓഫ് കറൻറ്റ് മതിയെന്നുണ്ട്. അതിൽ കൂടുതൽ കറൻറ്റ് അവിടെ ബൈക്ക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പോണൻറ്റ് കംപ്ലൈൻ്റ് ആവും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്യൂസ് ഉള്ളത്. ഫ്യൂസിൽ കൂടെ ആയിരിക്കും ആദ്യം കറണ്ട് സപ്ലൈ ആവുക, എന്നിട്ടേ ആ ഇലക്ട്രോണിക് കമ്പോണൻറ്റിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ആ ഇലക്ട്രോണിക് കമ്പോണൻറ്റിനെക്കാളും കൂടുതൽ കറണ്ട് ഫ്യൂസിൽ കൂടെ കടന്നു വന്നു കഴിഞ്ഞാൽ ഫ്യൂസ് മെൽറ്റ് ആവാൻ തുടങ്ങും. അതൊരു മെറ്റൽ സബ്സ്റ്റൻസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ആ മെറ്റൽ മെൽറ്റ് ആവും, ഫ്യൂസ് ബ്രേക്ക് ആവും. അപ്പോൾ കറണ്ടിലുള്ള ഈ സർക്യൂട്ട് ബ്രേക്ക് ആവും, കറണ്ട് നമ്മുടെ കമ്പോണന്റിലേക്ക് എത്തില്ല. അങ്ങനെ ഇലക്ട്രോണിക് കമ്പോണന്റ്, ഒരു ഹെഡ്ലൈറ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഹോൺ ആയിക്കോട്ടെ, അത് സേഫാണ്. അങ്ങനെയാണ് ഫ്യൂസിന്റെ ഒരു പ്രവർത്തനം. അപ്പോൾ ഫ്യൂസിന് വരാനുള്ള ഏക കംപ്ലൈന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഫ്യൂസ് മെൽറ്റായിട്ട് ബ്രേക്ക് ആവുക എന്നുള്ളതാണ്. അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് നമുക്ക് നോക്കാം. പൊതുവെ ഫ്യൂസ് എല്ലാ ബൈക്കിന്റെയും സീറ്റിന്റെ അടിയിലായിട്ടായിരിക്കും കണ്ടുവരാറുള്ളത്. അപ്പോൾ നമുക്കൊന്ന് സീറ്റ് ഓപ്പൺ ചെയ്യാം. ഇപ്പം ഈ ബൈക്കിൽ കാണുന്ന ഈ കുട്ടി ബോക്സ് ആണ് ഫ്യൂസ് ബോക്സ്. ഇതിൽ നമുക്ക് കുറേ ഫ്യൂസുകൾ കാണാം. ഈ കാണുന്ന ഓരോ 10 എന്നുള്ളത് ഫ്യൂസാണ്. ഈ 10 എന്ന് സൂചിപ്പിക്കുന്നത് ആ ഫ്യൂസിന്റെ ആംബിയർ ആണ്. അതായത് ഈ ഫ്യൂസ് 10 ആംബിയർ വരെ ഉള്ള കറണ്ടിനെ കടത്തിവിടും. അതിൽ കൂടുതൽ ആംബിയർ ഓഫ് കറണ്ട് ഇതിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഈ ഫ്യൂസ് ബ്രേക്ക് ആവും. ഇതിൽ ഓരോ ഫ്യൂസും ഓരോ ഇലക്ട്രോണിക് കമ്പോണന്റിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മുടെ ഫ്യൂസ് ബോക്സിൽ ഇതുപോലെ ഉണ്ടാവും. ഏത് ഫ്യൂസ് ഏതിൻ്റെയാണെന്ന്. ഇതിൽ ആദ്യത്തെ കാണുന്ന ഫ്യൂസ് ഹെഡ് ലൈറ്റിന് ഉള്ളതാണ്. അതാണ് ഇവിടെ ഹെഡ് എന്ന് എഴുതിയിട്ട് കാണുന്നത്. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഫോട്ടോ എടുക്കാം കുറച്ചുകൂടി ക്ലിയർ ആയിട്ട്, അപ്പോൾ കുറച്ചുകൂടി വൃത്തിക്ക് മനസ്സിലാവും. അതുപോലെ സെക്കൻഡ് ഉള്ളത് അങ്ങനെ ഒരുപാട് കാര്യത്തിൻ്റെയാണ്. ഇനി ഈ ഫ്യൂസ് ബ്രേക്ക് ആയത് എങ്ങനെയാണ് മനസ്സിലാവുക നമുക്ക് നോക്കാം. നിങ്ങളുടെ ബൈക്കിലുള്ള ഏതെങ്കിലും ഫ്യൂസ് ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ ആ ഫ്യൂസ് ഏത് ഇലക്ട്രോണിക് കമ്പോണൻറ്റിൻ്റെ ആണെങ്കിലും ആ ഇലക്ട്രോണിക് കമ്പോണൻറ്റ് പൂർണ്ണമായിട്ട് പണി മുടക്കും. ഇപ്പോൾ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ആണെങ്കിൽ ഹെഡ്ലൈറ്റ് വർക്ക് ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഒന്നുമില്ലെങ്കിൽ ബൾബ് പോയതായിരിക്കാം, അല്ലെങ്കിൽ ഫ്യൂസ് പോയതായിരിക്കും. ബൾബിനല്ല കംപ്ലൈൻറ്റ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്യൂസ് ഇങ്ങനെ അഴിച്ചു നോക്കുക. ഇങ്ങനത്തെ ഫ്യൂസ് പൊതുവേ ഭയങ്കര ടൈറ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കൈ കൊണ്ടൊന്നും വലിച്ചാൽ കൂടുതലും വരില്ല. ഒരു നോസ് പ്ലെയറോ അല്ലെങ്കിൽ കട്ടിംഗ് പ്ലെയറൊക്കെ യൂസ് ചെയ്തിട്ട് അഴിക്കാൻ നോക്കുക. ഈ ഉള്ളിൽ കൂടെ കാണുന്ന ഒരു വയർ പോയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ കാണുന്ന ഒരു റാ പോലത്തെ ഈ ഫ്യൂസിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്ന ഒരു പോർഷനാണ്. ആ വയർ ബ്രേക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്യൂസ് ബ്രേക്ക് ആയി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഈ ഫ്യൂസിൽ പറഞ്ഞ ആംബിയറിനേക്കാളും കൂടുതൽ ആംബിയർ ഓഫ് കറണ്ട് ഈ ഫ്യൂസിൽ കൂടെ പാസ് ചെയ്യുമ്പോഴാണ് ഈ ഫ്യൂസ് ബ്രേക്ക് ആവാറുള്ളത്. അപ്പോഴാണ് നിങ്ങളുടെ ഇലക്ട്രോണിക് കമ്പോണന്റിൽ ഏതെങ്കിലും ഒന്ന് പണി മുടക്കുന്നത്. ഓക്കെ, ഞാനൊരു ബ്രേക്കായ ഫ്യൂസിൻ്റെ ഒരു ഫോട്ടോ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടും. ഈ ഫ്യൂസ് ബോക്സിൽ പറഞ്ഞതിൽ പ്രകാരം ഈ രണ്ടാമത്തെ ഫ്യൂസ്, അതായത് ഈ ഫ്യൂസ് നമ്മൾ വലിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാണാം ഇത് ഓണായിട്ടാണ് ഇരിക്കുന്നത്. ഈ മീറ്റർ ഫുള്ളായിട്ട് ഇതിൽ കണക്ഷൻ കട്ടാവുന്നതാണ്. അപ്പോൾ ഈ ഫ്യൂസ് ബ്രേക്കായ എന്താവും ഞാൻ കാണിച്ചു തരാം. ഈ ഫ്യൂസ് ബ്രേക്ക് ആകുമ്പോഴും ഇത് ഊരുമ്പോഴും ഒരേ അവസ്ഥ തന്നെയാണ്. അതായത് അതിൽ കൂടെ കറണ്ട് പാസ്സാവില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് ഊരി കാണിക്കാം. ഈ ഫ്യൂസ് ബ്രേക്കായ എന്ത് പറ്റും നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാവും. നമ്മളിപ്പോൾ അത് ഊരിണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഇതിൽ മീറ്റർ ഓൺ ആണ്, പക്ഷേ ഇവിടെ കറണ്ട് വരില്ല, കാരണം നമ്മൾ ഫ്യൂസ് അഴിച്ചല്ലോ. ഇത് ഫ്യൂസ് തന്നെയാണെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫ്യൂസ് മീറ്ററിലും അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റേഴ്സിനെ മാത്രമേ ബാധിക്കുന്നുള്ളൂ, നമ്മളിപ്പോൾ അഴിച്ച ഫ്യൂസ്. അപ്പോൾ ആ കാര്യങ്ങൾ മാത്രം വർക്കില്ല, പക്ഷേ ബാക്കിയുള്ള എല്ലാ സാധനവും വർക്ക് ചെയ്യണം. അതായത് ഹോൺ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ എൻജിൻ കിൽ സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ സൗണ്ട് കേൾക്കാം. അപ്പോൾ അതൊക്കെ ഓക്കെയാണ്. ഹെഡ്ലൈറ്റും ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ മീറ്റർ മാത്രമേ വർക്ക് ചെയ്യാത്തുള്ളൂ. നമുക്ക് ആ ഫ്യൂസ് തിരിച്ചിടാം. ഇപ്പോൾ ഇതേ പൊസിഷനിൽ നമ്മൾ വയ്ക്കുന്നുണ്ട്.
അപ്പോൾ കറണ്ട് തിരിച്ചു വരുമ്പോൾ മീറ്റർ ഓൺ ആവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ അതവിടെ ഫ്യൂസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്, ഇവിടെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് പ്രസ്സും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂസ് ആക്റ്റീവ് ആവും, കറണ്ട് അവിടെ വരും. നമുക്കിവിടെ പ്രസ് ചെയ്യുന്ന സെക്കൻഡ് അവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മതി, കണ്ടോ? ഇതാണ് ഒരു ഫ്യൂസിൻ്റെ ഒരു പ്രവർത്തനം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടിയല്ലോ. ഫ്യൂസ് പോയാൽ ഇങ്ങനെ സംഭവിക്കും, അതായത് അവിടെ കറണ്ട് വരില്ല. ആ ഫ്യൂസ് ഏത് കമ്പോണൻറ്റിലാണോ അവിടെ കറണ്ട് വരില്ല. തിരിച്ച് മീറ്റേഴ്സ് ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, ഹോൺ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്യൂൽ ഇഞ്ചക്ടറിൻ്റെ ലൈറ്റ് എല്ലാം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഹെഡ് ലൈറ്റും വർക്ക് ചെയ്യുന്നുണ്ട്, ഇൻഡിക്കേറ്റേഴ്സും വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഫ്യൂസ് നിങ്ങൾക്ക് ഇപ്പോൾ സ്പെയർ ഉണ്ടാവും എല്ലാ ഫ്യൂസ് ബോക്സിലും. നിങ്ങളുടെ സ്പെയർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഹാർഡ്വെയർ ഷോപ്പിൽ പോയിട്ട് ഇതുപോലെ ബൈക്കിൻ്റെ ഫ്യൂസാണ് ഇത്ര ആംബിയറിൻ്റെ ആണെന്ന്, ഈ ആംബിയർ ചൂസ് ചെയ്യുമ്പോൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഈ നിങ്ങളുടെ ഫ്യൂസിൽ ഏത് ആംബിയർ ആണോ പോയത് അതേ ആംബിയർ തന്നെ തിരിച്ചിടണം. ആംബിയർ കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇതുപോലെ വല്ല പ്രശ്നം പറ്റി ഓവർ കറൻറ്റ് സപ്ലൈ ചെയ്താൽ നിങ്ങളുടെ ഏത് കമ്പോണൻ്റ് ആണോ ആ കമ്പോണൻ്റ് അടിച്ചു പോകും. അപ്പം അങ്ങനെ ചെയ്യാതെ നോക്കുക. അതുപോലെ തന്നെ കുറഞ്ഞ ഫ്യൂസും ഇടരുത്. ഇപ്പോൾ നിങ്ങളൊരു 15 ആംബിയർ ഉള്ള ഫ്യൂസ് ആണെങ്കിൽ നിങ്ങൾ 10 ആംബിയർ ഇട്ട് കഴിഞ്ഞാൽ ഒരു 14 ആംബിയർ വരുമ്പോൾ നിങ്ങളുടെ ഇലക്ട്രോണിക് കമ്പോണൻ്റ് ഒന്നും പറ്റില്ലെങ്കിലും ഈ ഫ്യൂസ് അടിച്ചു പോകും, വെറുതെ ഫ്യൂസ് മാറ്റേണ്ട അവസ്ഥ വരും. അപ്പോൾ ഏത് ആംബിയർ ഉള്ള ഫ്യൂസ് ആണോ അതേ ആംബിയർ ഫ്യൂസ് തന്നെ തിരിച്ച് റീപ്ലേസ് ചെയ്യുക. ഓക്കെ, എപ്പോഴും ഒരു റിസർവായിട്ട് ഒരു സ്പെയർ ഫ്യൂസ് കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ ഫ്യൂസ് ബോക്സിൽ വെക്കുക. ഓക്കെ, വെറുതെ ഫ്യൂസ് ഇങ്ങനെ കട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കറക്റ്റ് ആംബിയർ സൈസുള്ള ഫ്യൂസ് ഇട്ടിട്ടും വെറുതെ ഫ്യൂസ് കട്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബൈക്കിൻ്റെ വയറിങ്ങിലോ എന്തിലോ കാര്യമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അത് നിങ്ങളൊരു ടെക്നീഷ്യനെ പോയി ചെക്ക് ചെയ്യുക, ബൈക്ക് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂസ് എന്താണെന്നും അതിൻ്റെ വർക്കിംഗ് എന്താണെന്നും അത് കംപ്ലൈൻ്റ് ആയാൽ എന്താ ചെയ്യേണ്ടതെന്നും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വല്ല തെറ്റോ കുറ്റോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വല്ല സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. വേറെ നല്ല അടിപൊളി വീഡിയോ ആയിട്ടും പിന്നെയും കാണാം. അപ്പോൾ ബൈ.